അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദിവസവും ചൊല്ലി വരാറുള്ള ഹദ്ദാദ് റാത്തീബിന്റെ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഖബറിലേക്ക് ഒരു കൂട്ടുകാരൻ എന്നാണ് ഹദ്ദാദ് റാത്തീബിനെ കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വെളിച്ചമാക്കി തരുമാറാകട്ടെ. ഖബറിലെ എല്ലാ അദാബിനെ തൊട്ടും കാവൽ കിട്ടാൻ നമ്മുടെ മജ്ലിസ് കാരണമാക്കി തരുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. والذين أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسهم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك
المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا
باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا لا إله إلا الله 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 لا إله إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم إحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس للسيد الفقيه مقدم الشيخ محمد بن علي علبي وأصوله وفروعه وكافة ساداتنا آل علبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علم الحداد بعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس ضليل إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا
رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم احي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെയൊക്കെ മിസ്ലി സവാബ് നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെയൊക്കെ മിസ്ലി സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഖസിയത്തുൽ ബുർദയിലെ 4-ാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ്. മജ്ലിസിന്റെ ബഹുമാനവും ആദരവും ചെല്ലുന്ന അതുക്കാറുടെയൊക്കെ പ്രൊഫൈലുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. മറ്റുള്ളവരെ കൊണ്ട് അറിയിപ്പിക്കാനുള്ള ഒരു വകുപ്പ് നമ്മുടെ ഈ മജ്‌ലിസ് കൊണ്ട് ആരും ഉണ്ടാക്കി എടുക്കരുത്. പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ജസ്റ്റ് തലയിലെങ്കിലും കൊണ്ടുണ്ടാണ് നല്ലതാണ്. ഓരോ സ്ഥലത്തിരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك للخلق كلهم أبانا مولده عن طيب عنصره يا طيب مبتدئ منه
الختاتم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يوم تفرس فيه الفرس أنه قد أنذروا بحلول للبؤس والنقام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وبات إيمانك سرى وهو منصدع كالشمل أصحابك سرى غير ملتئم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والنار خامدة الأنفاس من أسفي عليه والنهر في العين من سدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والساء سوتاء غلت بحيرتها ورد وديدها بالغيظ حين الظلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم كأن بالنار ما بالماء من ضلل حزنا وبالماء ما بالنار من ضرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والجن تحتي والأنوار ساطعة والحق يظهر من معنى ومن كلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عام وسموا فإعلان البشائر لا تسمع وبريقة الإنذار لم تشمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم من بعد ما أخبر الأقوام كاهنه بأن دينهم
معجلا يا قومي مولاي صل وسلم دائما أبدا على حبيبك الخلق كلهم وبعد ما عيانوا في الأفق من شهوب من قلة وفق ما في الأرض من صنم مولاي صل وسلم دائما أبدا على حبيبك الخلق كلهم حتى غدا عن طريق وهي منحزم من الشياطين يقف إثرام هزيم مولاي صل وسلم دائما أبدا على حبيبك الخلق كلهم كأنهم حربا أبطال أبرهة أو عسكر بالحسى من راحتيه رمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم بذنبه بعد تسبيه بمطرهما نبذ المسبهين أغشاء ملتقمين مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه اسماء الحسنى بسم الله الرحمن الرحيم هو الله الذي لا إله إلا هو يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا محيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بادئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا خبير يا
الله يا حليم يا الله يا عفو يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا الله يا الله يا دافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. الله سبحانه وتعالى قبول ചെയ്യുമാറാകട്ടെ. ആമീൻ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ് وحل القبة الخضراء سيد الكونين أفضل قرة العينين ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. മൽജവ മുർതാഹൽ മുഷ്താഖ് ഹിബ്ബ الثقلين أجمل خير الفريقين
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ياسين وحميد نبينا أنس الغريبين أبي الله مولى الصالحين ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് صل وسلم عليه يا ربنا أزكى الصلاة لا أدوم نحمد يا الله ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് حبا وشوقا يا رحمة العالمين جئناك صلى الله عليك سلم نور الله ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് نرجو السعادات محو الشقوات يا خير رسول الله عليك دائما صلى الله ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് يا ربي سلمنا بحق سيدنا طه رسول الله أشرف الخلق رسول الله ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് آمين يا ربنا رب العالمين زد لنا حبنا إليك ربنا آتينا ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് الصلاة والسلام عليك يا حبيب الله آدي أول مهدراي പാടച്ചു വെച്ച മുഹമ്മദാ ബദറിലും ബാദറിലെങ്കിടുന്നോരെ കാണുവാൻ വീതി സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് الصلاة والسلام عليك يا حبيب الله مكة മണ്ണിലെത്താ മക്ക മണ്ണിലെ താരമേ അതിറോളമായുന്ന സൂനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹഗീതവും കേൾക്കണേ സ്വലാത്തു
والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله التلايد أشرف النبي പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് കുബ്ബചാരത്തിൽ ചൊല്ലിടാൻ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് الصلاة والسلام عليك يا حبيب الله പാപമാലിക ഋത്തുപോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണ സയ്യിദി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ബക്ഷറാമണ്ണിൽ എത്തും നേരത്തും കൈവേടിയല്ലേ യാ നബി മൗത്തിനേരത്തും ഉമ്മത്തി എന്ന് ഊരത്തോരാണെന്താരീതി അസ്സലാത്തു വസ്സലാമു عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ഹൗലിത്താനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ സ്വലാത്തു വസ്സലാം الصلاة والسلام لا إله إلا الله لا إله إلا الله لا إله إلا الله എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിനൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ ربنا بدرينال تون ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله കടമ്പേടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്
ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സന്താന സൗഭാഗ്യത്തിനും സൗന്ദര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് പ്രഷറും പ്രമേഹം ഷുഗറും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറകത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എല്ലാ ബലാഉം ആഫത്തും മെടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറകത്തിനാൽ എമ്മെ കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദണ്ണം വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദാഹമൗതത് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും നേരം ലഈനവനാട്ടുവൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم ഞങ്ങൾ ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ അതുപോലെ അസ്മാഉൽ
ഹബീബായ തങ്ങളുടെ പേരിൽ ചൊല്ലിയ മധുഹുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ കുറ്റങ്ങളും അക്ഷരപ്പിഴവുകളും അതപകേടുകളും എല്ലാം നീ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ ഇതിന്റെ എല്ലാം സവാബ് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദറത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മദരീങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹുവേ അതുപോലെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹു അതുപോലെ യൂട്യൂബിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹ് ഞങ്ങളിൽ നിന്ന് ആരൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിന്റെയൊക്കെ സവാബ് നീ എത്തിക്കണേ അല്ലാഹ് ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ് ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ് സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ് അവരെയും ഞങ്ങളൊക്കെ നാളും ഹബീബായ തങ്ങളോടൊപ്പം ആ സ്വർഗ പൂന്തോപ്പിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ് ഒരുപാട് വസിയ്യത്ത് ചെയ്ത ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹു മുറാദുകളൊക്കെ നീ ഹസനാക്കി കൊടുക്കണേ അല്ലാഹ് ജോലി സംബന്ധ മകന്റെ ജോലി ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ അല്ലാഹുവേ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ് അല്ലാഹുവേ നിന്റെ ടെസ്റ്റ് ശരിയാവാൻ വേണ്ടി ദുആ കൊണ്ട് പറഞ്ഞവർ അല്ലാഹുവേ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാഹ് ഉമ്മയുടെ രോഗശമനത്തിന് പറഞ്ഞവരുണ്ട് അല്ലാഹുവേ ഞങ്ങളോട് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ റഹ്മാനേ രോഗശമനം നൽകണേ അജ്ലായ ശിഫാഉ നൽകണം റഹ്മാനേ അജ്ലായ ശിഫാഉ നൽകണേ റഹ്മാനേ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫ നൽകണേ അല്ലാഹ് മൂത്രത്തിന് വരെ തൂവിട്ടവരുണ്ട് മൂക്കിന് വരെ തൂവിട്ടവരുണ്ട് കിടപ്പിലായവരുണ്ട് അല്ലാഹ് പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ് സഹിക്കുന്ന വേദനകൾക്ക് പകരം നീ സ്വർഗ്ഗം നൽകണേ അല്ലാഹ് പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹുവേ ഡയാലിസുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ട് അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ് സർവ്വ രോഗങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹുവേ നിഗ്രഹ പ്രശ്നം പറഞ്ഞവർ നീ ശിഫ നൽകണേ അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ് ബ്ലഡ് ക്യാൻസർ പറഞ്ഞവർ അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാഹ് നീ ശിഫ നൽകണേ റഹ്മാനേ ഹബീബായ തങ്ങളുടെ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അവിടേക്ക് ചൊല്ലിയ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് നീ ശിഫ നൽകണേ അല്ലാഹ് ഞങ്ങൾക്ക് ഒരാൾക്ക് നീ ക്യാൻസർ നൽകല്ല അല്ലാഹ് അറ്റാക്ക് നൽകല്ല അല്ലാഹ് ഡയാലിസിസ് ചെയ്യുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാഹ് മൂത്രത്തിൽ ട്യൂബിട്ട് കിടക്കേണ്ട രോഗങ്ങൾ നൽകല്ല അല്ലാഹുവേ മുറിക്കുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാഹ് ശരീരത്തിൽ കത്തിവെക്കേണ്ട രോഗങ്ങൾ നൽകല്ല അല്ലാഹ് മറ്റുള്ളവരെ അറക്കുന്ന രോഗങ്ങൾ നൽകല്ല അല്ലാഹ് ചെവിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ടല്ലോ നീ ശിഫ നൽകണം റഹ്മാനേ മറ്റുള്ളവർക്ക് ബാധകയാകുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് ഒരാൾക്ക് റബ്ബേ നീ നൽകല്ല അല്ലാഹ് ജീവിക്കുന്ന കാലം ഈ ആയുസ് എത്രയുണ്ടെങ്കിലും അല്ലാഹ് നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ അല്ലാഹ് ദീർഘായുസ്സിന്റെ പൊരുത്തത്തിലായി നൽകണേ അല്ലാഹ് തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാഹ് നന്മകളെ തൊട്ട് ഞങ്ങളെ ഹൃദയം നീ അടുപ്പിക്കണേ അല്ലാഹ് എല്ലാവിധ പൈശാചികമായ ശർറുകളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ് കണ്ണേറ്റവർക്ക് നീ ബാത്തിലാക്കണേ അല്ലാഹ് നാവേറ്റവർക്ക് നീ ബാത്തിലാക്കണേ അല്ലാഹ് ശർറുകളൊക്കെ നീ ബാത്തിലാക്കണേ അല്ലാഹ് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്ക് മുമ്പ് കണ്ണേറിനെ തൊട്ട് നാവേറിനെ തൊട്ട് സിഹ്റിനെ തൊട്ട് പൈശാചികമായ ശർറുകളെ തൊട്ട് മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അസൂയകളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും
കാവൽ നൽകണേ അല്ലാഹ്. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ ഞങ്ങളെല്ലാവരുടെയും ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ആരോഗ്യത്തിലും സമ്പത്തിലും കച്ചവടത്തിലും ബിസിനസ്സിലും സർവ്വ മേഖലകളിലും ഭാര്യ മക്കളും മാതാപിതാക്കളും വാസികളും ബന്ധുമിത്രാദികൾ സഹോദര സഹോദരിമാരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ബർക്കത്തിനെ ഏറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ വീടുകൾക്ക് റഹ്മത്തിന്റെ മലായികകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഞങ്ങൾക്ക് നീ സ്വപ്നത്തിൽ നീ കാണിച്ചു തരണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും മദീനയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ നേരിട്ട് സലാം പറയാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണേ അല്ലാഹ്. വിധി കൂട്ടണം റഹ്മാനേ. പരിശുദ്ധമായ മക്കത്തിൽ മുക്കറമയിൽ വന്ന് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ആരോഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ കടം കൊണ്ട് ക്ഷമിക്കുന്നവരല്ലാഹുവേ ഖൈറായ രൂപത്തിൽ ഹലാലായ മാർഗത്തിലൂടെ കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ ഫതഹിനെ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ലോണുമായി ബന്ധപ്പെട്ടവർ പറയുന്നു നിവർത്തികേട് കൊണ്ട് സാഹചര്യവും ഇല്ലാത്തത് കൊണ്ട് വേണ്ടവരുണ്ട്, പണം പണയം വെച്ചവരുണ്ട്, ബാങ്കിൽ ജപ്തി വന്നവരുണ്ട്. അല്ലാഹു എല്ലാത്തിന്റെ ഖൈറായ ഫതഹിനെ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഉള്ള ആയുസ്സിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാൻ ഈ തൗഫീഖ് നൽകണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയ സഹോദരൻ അല്ലാഹ് മകളുടെ ശരിയായി കിട്ടാൻ വേണ്ടി വിവാഹപ്രായമെത്തിയ എല്ലാവർക്കും റബ്ബേ ഖൈറായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഖൈർ ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്. സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനേ. തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തില് അവിടെ അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തില് സിറാത്ത് പാലം മുഴുവൻ വേഗത്തിൽ കടന്ന് സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തില് അല്ലാഹുവേ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ചൊല്ലിയ മുഴുവൻ കാര്യങ്ങളൊക്കെ ബർക്കത്ത് കൊണ്ട് അറിഞ്ഞു ചെയ്ത തെറ്റുകൾ, അറിയാതെ ചെയ്ത തെറ്റുകള്, രഹസ്യമായി ചെയ്ത തെറ്റുകള്, പരസ്യമായ തെറ്റ് ചെയ്തുകള്, ചെറുതും വലുതുമായിട്ട് എണ്ണിയാൽ എടുക്കാത്ത അത്രമാത്രം തെറ്റുകൾ ചെയ്തു കൂട്ടിയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹുവേ ചൊല്ലിയതിന്റെ കഥക്കാറുകളെ ബർക്കത്തുകൊണ്ട് അല്ലാഹ് പരിപൂർണമായി ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. നരകത്തിലെ വലതു കൊള്ളികളാക്കല്ല അല്ലാഹ്. നരകത്തിലെ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഖബറിലെ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. ഖബറിലെ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. വീടില്ലാത്തൊരു സഹോദരൻ അല്ലാഹുവേ എത്രയും പെട്ടെന്ന് ഖൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. അത് കാറുകളുടെ ബർക്കത്ത് കൊണ്ട് ഖൈറായ ഫതഹിനെ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെല്ലാം പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ മുറാദും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളെ മനസ്സിനെ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്തിനെ നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ലഈനാക്കപ്പെട്ട ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അവസാനം മരിക്കുന്ന സമയം കാമില ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തുൽ തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗ്ഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഇതിനു വേണ്ടി ചിലവഴിച്ച സമയവും ആരോഗ്യവും സമ്പത്തും ലൈക്ക് ചെയ്തതും ഷെയർ ചെയ്തതും ഞങ്ങൾ എന്തെല്ലാം ഹബീബായ തങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട് എല്ലാം നീ ഖബൂലാക്കണം റഹ്മാനേ. നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിനൊക്കെ മിസ്ല സവാബിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറിൽ സന്തോഷം നൽകണേ അല്ലാഹ്. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. മനസ്സമാധാനം നൽകണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്.
ഞങ്ങളെല്ലാവരും ഹൃദയത്തിന് ജന്നാത്ത് തരണേ അല്ലാ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലാണ്. പ്രത്യേകമായി ദുആ ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. എന്തിനു വേണ്ടിയാണോ ചെയ്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചെയ്ത രോഗം എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് മുറിവുകളൊക്കെ ഉണക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. പങ്കെടുത്ത മുഴുവൻ സഹായികളൊക്കെ പങ്കെടുത്ത മുഴുവൻ സഹോദര സഹോദരിമാർ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും ജോലിയിലും ഇൽമിലും സമയങ്ങളിലും ആരോഗ്യത്തിലും സമ്പത്തിലും ജോലിയിലും സർവ്വ മേഖലകളിലും എല്ലാവിധ ഖൈറ് ബറക്കത്ത് എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പിന്നെ പ്രവർത്തിച്ച അഡ്മിന്മാരും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.